ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു അയനാബിയാഷ് വേൾഡ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫിജിക്കാർട്ട് പ്രൊഡക്റ്റ് അൺബോക്സിൻ്റേത്. അപ്പോൾ അന്ന് എനിക്ക് കിട്ടാനുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റായിരുന്നു ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ സെറ്റ്. അപ്പോൾ അത് എനിക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അൺബോക്സിങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു പാക്കിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സ്ലീവ് ലൈൻ ബെഡ്സ്പ്രെഡ് ആണ്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോ പാക്കറ്റ് പൊട്ടിച്ച് നോക്കാം കേട്ടോ. എങ്ങനെയാണ് ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളും മെറ്റീരിയൽ നല്ലതാണോ ഒക്കെ ഉള്ളത് നോക്കാം. അപ്പോൾ ഇത്രയും 1 2 3 4 സാധനങ്ങളാണ് ഈ ഒരു പാക്കിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ഒരു ബെഡ്ഷീറ്റിൻ്റെ കവർ പൊട്ടിക്കുകയാണ്. തൊടുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ക്ലോത്ത് തന്നെയാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ക്ലോത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഇതൊരു ബെഡ്ഷീറ്റും 2 പില്ലോ കവറാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ലൊരു കളറും പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയായിരുന്നു. പിന്നെ അതേപോലെ അടുത്തത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതും അതേപോലെ തന്നെ നല്ലൊരു ക്ലോത്ത് തന്നെയാണ്. നല്ല തിക്കായിട്ടുള്ള ക്ലോത്താണ്. പിന്നെ നല്ല കളറും ആയിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല കളറും നല്ല ക്ലോത്തും എല്ലാം കൊണ്ടും ഹാപ്പി തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പില്ലോ കവർ ഞാനൊന്ന് എടുത്തു നോക്കി. അപ്പോൾ 2 നല്ല വലിയ പില്ലോ കവർ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് ഞാനിവിടെ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഞാൻ ബാത്റൂം ടവലാണ് പൊട്ടിച്ച് നോക്കുന്നത്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടവൽ തന്നെയായിരുന്നു. നല്ല വലിപ്പമുള്ളത് തന്നെയായിരുന്നു കേട്ടോ. വലിയൊരു ബാത്റൂം ടവൽ തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. ഒന്നും മോശമായിട്ടൊന്നും പറയാനില്ല. നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. പിന്നെ ഞാൻ അടുത്തതായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കുന്ന ഈ ഒരു കവറിൽ ഡൈനിങ് സെറ്റും പിന്നെ ഒരു ടർക്കീസും വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഇതും നല്ല കട്ടിയുള്ള നല്ല തിക്കുള്ളൊരു ഡൈനിങ് ടേബിൾ സെറ്റ് തന്നെയായിരുന്നു. ഒരു 6 പീസ് ഉണ്ടായിരുന്നു ഇതിൽ. നല്ല തിക്കായിട്ടുള്ളത് തന്നെ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയായിരുന്നു. പിന്നെ അതേപോലെ ഇതിൻ്റെ കൂടെ 6 ടർക്കി വരുന്നുണ്ട്. നല്ല ടർക്കി തന്നെ കേട്ടോ. ഇതും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല പെർഫെക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അന്ന് ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുള്ള ഒരു 6 ടർക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 2 ബെഡ്ഷീറ്റ്, ടർക്കി, ഡൈനിങ് ടേബിൾ സെറ്റ്, ടർക്കി, അങ്ങനെ ഒരു 5 പ്രൊഡക്റ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പം ഞാൻ ഈ ബെഡ്ഷീറ്റ് ഒന്ന് ബെഡിൽ വിരിച്ച് നോക്കിയിട്ടുള്ള ഒരു വീഡിയോ കൂടെ ഇതിലേക്കൂടെ ഇടുന്നുണ്ട്. കുഴപ്പമില്ല, നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ധൈര്യമായിട്ട് തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാം. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്.
അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.